Good morning, students. At the university question, find the inverse Laplace transform of s square plus 2 by s into s square plus 9. The Julie and I had the other mark of question. What is the problem? Okay, the chain. Over the number in the game, I'll then get another problem there. Past time I tell you. Put a number chain method as a partial fraction method. Partial fraction method of which is the end of three key. S square plus 2 divided by s into s square plus 9. This is the s a by s plus but s square b s plus b s plus c divided by s square plus 9. Denominator le, s square plus 9 on the given order. The power only on the order, but a partial fraction chamber. The answer is a by s, the dynamic case is bs plus c by s square plus 9. In the number a, b, and c in contributing. A, b, c in contributing, you know, left hand side denominator on the multiply. A into s square plus 9 plus bs plus c into s. A, B, and C value contributing. Value contributing in angle. Number of RM put S is equal to Namukuda 0 order. S is equal to 0 order tile. But Namukur left hand side and the term 2 on the right hand side, S is 0 order tile 9 year. But Namukur 0. Therefore, A value 30 2 by 9. First constant in the value a is equal to 2 by 9. This is the substitution method. This is the equating coefficients of comparing coefficients of s square on both sides. But the left hand side is the s square coefficient of 1. Right hand side is the a. Right hand side is b. A plus b is equal to 1 barium, therefore a value 1 minus b in the barium, 1 minus 2 by 9 barium, therefore 9 minus 2, 9 minus 2 is 7 divided by 9. A value of the 3 7 by 9. In the value of the c value, bs plus c into s. C the value and the S in the coefficient decay. S in the coefficient decay chamber comparing coefficients of S on both sides. Left hand side of the 0 on right hand side table of the put a number BS S in the coefficient and C. Upper C the value of the 0. S square plus 2 divided by S into S square plus 9 can be written as A the value of 7 by 9 by S plus B the value of the value 2 by 9 by S plus B the value 3 10. 1 is equal to A plus B, A is equal to 1 9 by S. Therefore, P is equal to 1 minus A, that is 1 minus 2 by 9, 9 minus 2, 7 by 9, B value 7 by 9, A value 2 by 9. B value 7 by 9 in S, C value 3 as 0 divided by S square plus. Now, we have the problem of partial fraction range, then it is switching. And we have to A by S plus BS plus C by S square plus 9. This is A, B, and C. This is the constant value contributing. S is equal to 0 on the left hand side of 2 on the right hand side of 9 A on the right hand side of 9 A is equal to 2 on the A is equal to 2 by 9.
ഇനി രണ്ടാമത് കമ്പയറിംഗ് കോഎഫിഷ്യന്റ്സ് ഓഫ് എസ്ക്വയർ ഓൺ ബോത്ത് സൈഡ്സ്. എസ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് രണ്ട് സൈഡിലും നമ്മൾ കമ്പയർ ചെയ്യും. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എന്ത് കിട്ടി? വൺ കിട്ടി. റൈറ്റ് ഹാൻഡ് സൈഡിൽ എ പ്ലസ് ബി കണ്ട, ഇവിടെ എസ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് എ, ഇവിടെ ബി എസ്ക്വയർ ബി എന്ന് കിട്ടി. അപ്പൊ എ പ്ലസ് ബി ഈസ് ഈക്വൽ ടു വൺ കിട്ടി. ബി ഈസ് ഈക്വൽ ടു വൺ മൈനസ് എ കിട്ടി. വൺ മൈനസ് ടു ബൈ നയൻ ദാറ്റ് ഈസ് ഈക്വൽ ടു സെവൻ. അപ്പൊ ബിയുടെ വാല്യൂ സെവൻ ബൈ നയൻ കിട്ടി, എയുടെ വാല്യൂ ടു ബൈ നയൻ കിട്ടി. അപ്പൊ നമ്മൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ടു ബൈ നയൻ ബൈ എസ് പ്ലസ് സെവൻ ബൈ നയൻ ഇൻറ്റു എസ് പ്ലസ് സീറോ ബൈ എസ് സ്ക്വയർ പ്ലസ്. ഇനി നമുക്ക് ഇതിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കാം. ഇൻവേഴ്സ് കണ്ടുപിടിക്കാനായിട്ട് എൽ ഇൻവേഴ്സ് എസ് പ്ലസ് ടു എസ് സ്ക്വയർ പ്ലസ് ടു ഡിവൈഡഡ് ബൈ എസ് ഇൻറ്റു എസ് സ്ക്വയർ പ്ലസ് നയൻ ഈസ് ഈക്വൽ ടു, നമുക്ക് എന്ത് എഴുതാം? എൽ ഇൻവേഴ്സ് ഇവിടെ നമുക്ക് ടു ബൈ നയൻ വൺ ബൈ എസ് പ്ലസ് സെവൻ ബൈ നയൻ എസ് എൽ ഇൻവേഴ്സ് എസ് ഡിവൈഡഡ് ബൈ എസ് സ്ക്വയർ പ്ലസ്. ഇവിടെ ടു ബൈ നയൻ എൽ ഇൻവേഴ്സ് വൺ ബൈ എസ്, നമുക്കറിയാം എൽ ഓഫ് വണ്ണിന്റെ ആൻസർ എന്താണ്? വൺ ബൈ എസ് ആണ്. അപ്പൊ എൽ ഇൻവേഴ്സ് വൺ ബൈ എസ് എന്താണ്? വൺ ആണ്. അപ്പൊ ആദ്യത്തിന്റെ ആൻസർ നമുക്ക് എന്ത് കിട്ടാം? ടു ബൈ നയൻ ഇൻറ്റു പ്ലസ് സെവൻ ബൈ നയൻ ഇൻറ്റു. അതുപോലെ കോസ് ത്രീ ടി എത്രയാണ് ആൻസർ? എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് നയൻ. ഫോർ എൽ ഇൻവേഴ്സ് എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് നയൻ എന്തായിരിക്കും ആൻസർ കിട്ടുന്നത്? കോസ്. അപ്പൊ ഇവിടെ രണ്ടാമത്തെ ആൻസർ എന്താണ്? കോസ് ത്രീ. അപ്പൊ ഫൈനൽ ആൻസർ നമുക്ക് എന്ത് കിട്ടി? ടു ബൈ നയൻ പ്ലസ് സെവൻ ബൈ നയൻ കോസ് ത്രീ ടി എന്ന ആൻസർ കിട്ടും. ഇത് ജൂലൈ 2021 ഏഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചതാണ്. ഇവിടെ നമ്മൾ പാർഷ്യൽ ഫ്രാക്ഷൻ ചെയ്യുമ്പോൾ പാർഷ്യൽ ഫ്രാക്ഷൻ രണ്ടാമത്തെ മെത്തേഡാണ് അവിടെ അപ്ലൈ ചെയ്യുന്നത്. എ ബൈ എസ് പ്ലസ് രണ്ടാമത്തെ കേസില് ബി എസ് പ്ലസ് സി എടുക്കണം. കാരണം എന്താണ്? ഡിനോമിനേറ്ററിൽ എസിന്റെ പവർ ടു ആണ്. അതുകൊണ്ട് നമ്മൾ ഡിനോമിനേറ്ററിലെ പവർ ടു ആയതിന്റെ പേരിൽ ബി എസ് പ്ലസ് സി ഡിവൈഡ് ബൈ എസ് സ്ക്വയർ പ്ലസ്. അപ്പൊ മൂന്ന് കോൺസ്റ്റന്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. എ കണ്ടുപിടിക്കണം, ബി കണ്ടുപിടിക്കണം, സി കണ്ടുപിടിക്കണം. മൂന്ന് കോൺസ്റ്റന്റ് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ അത് കണ്ടുപിടിക്കാനായിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ഈ ഇക്വേഷനിലെ എസ് ഇസ് ഈക്വൽ സീറോ കൊടുക്കും. അത് ലെഫ്റ്റ് ഹാൻഡ് സൈഡിന്റെ ഡിനോമിനേറ്ററിനോട് ഗുണിച്ചതിന് ശേഷം പുട്ട് എസ് ഇസ് ഈക്വൽ സീറോ കൊടുക്കും. അങ്ങനെ എസ് ഇസ് ഈക്വൽ സീറോ കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ വാല്യൂ എയുടെ വാല്യൂ നമുക്ക് ടു വേണ്ടി. പിന്നെ നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് പറ്റില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? കമ്പയറിംഗ് ദ കോഎഫിഷ്യന്റ്സ് ഓഫ് എസ് സ്ക്വയർ ഓൺ ബോത്ത് സൈഡ്സ്. എസ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് രണ്ട് വശത്ത് നമ്മൾ കമ്പയർ ചെയ്യും. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എ പ്ലസ് ബി ഈക്വൽ ടു വൺ വരും. അതിൽ നിന്ന് ബിയുടെ വാല്യൂ നമുക്ക് സെവൻ കിട്ടും. പിന്നെ എസിന്റെ കോഎഫിഷ്യന്റ് കമ്പയർ ചെയ്തു, അപ്പൊ നമുക്ക് സിയുടെ വാല്യൂ സീറോ കിട്ടി. അപ്പൊ എയും ബിയും സിയും നമുക്ക് കിട്ടി. എയുടെ വാല്യൂ ടു ബൈ നയൻ, ബിയുടെ വാല്യൂ സെവൻ ബൈ നയൻ, സിയുടെ വാല്യൂ സീറോ. അതൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ സ്റ്റാൻഡേർഡ് റിസൾട്ട് അപ്ലൈ ചെയ്യാൻ പാകത്തിനായി. ഇനി നമുക്ക് അതിന്റെ ഇൻവേഴ്സ് എടുക്കണം. ഇൻവേഴ്സ് എടുക്കാനായിട്ട് എൽ ഓഫ് വൺ, അത് സ്റ്റാൻഡേർഡ് റിസൾട്ട് ആണ്, വൺ ബൈ എസ് ആണ്. എൽ ഓഫ് വൺ വൺ ബൈ എസ് ആണെങ്കിൽ എൽ ഇൻവേഴ്സ് വൺ ബൈ എസ് എന്തായിരിക്കും? വൺ ആയിരിക്കും. അപ്പൊ ഇവിടെ വൺ എഴുതി. അതുപോലെ തന്നെ എൽ ഇൻവേഴ്സ് എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് നയൻ, അത് കിട്ടാനായിട്ട് കോസ് ത്രീ ടിയുടെ ആൻസർ നമുക്കറിയാം എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് നയൻ ആണ്. അപ്പൊ എൽ ഇൻവേഴ്സ് എസ് ബൈ എസ് സ്ക്വയർ പ്ലസ് നയൻ എന്താണ്? ഇങ്ങനെയാണ് ഈ പ്രോബ്ലം ചെയ്യുന്നത്. ജൂലൈ 2021 ഏഴ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ടീച്ചർ ചോദിച്ചു കേട്ടോ. എല്ലാവരും നോട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ.